ഹായ് ഡിയേഴ്സ്. അപ്പോൾ വിരലുകളുടെയൊക്കെ അവസ്ഥ കണ്ടില്ലേ? ചൊറിഞ്ഞൊരു പരിവായിട്ടുണ്ട്. നല്ല അലർജി ഉണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. മുകളിലത്തെ ടെറസിലാണുള്ളത്. ഇവിടെ ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചയില തന്നെ ഇപ്പോൾ ഒരുപാട് അറുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ വീടിൻ്റെ അപ്പുറത്ത് കണ്ടോ പാടാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിറയെ പാടാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പരുതൂര് ഭാരതപ്പുഴയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെരുന്നാൾ വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. ഒരു ദിവസം എല്ലാം ശരിയാവും അല്ലേ?